അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ ഒരു ലെങ്തി വീഡിയോ ഇട്ടിട്ട് കാരണം സമയം വളരെ പരിമിതമായതുകൊണ്ട് സമയം അതായത് ഇപ്പൊ നമുക്ക് കുറച്ച് ബിസി ആയി പിന്നെ വയ്യായിക അതിന്റെ പെയിൻ ഇപ്പോഴാണ് നല്ല അറിയണത്. അതെ, അപ്പൊ അതിന്റെ കുറച്ച് അത് മാത്രമല്ല, ഈ പ്രഗ്നൻസിക്ക് ശേഷം കുറച്ച് ടെസ്റ്റുകൾ കാര്യങ്ങൾ, പിന്നെ അതുപോലെ ജോലി, ഞാൻ എൻ്റെ ജോലി മാറി, അങ്ങനെ കുറെ അത് നമ്മള് പിന്നെ അത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ അത് വരുന്നുണ്ട്, വഴി വരുന്നുണ്ട്. പിന്നെ ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ എവിടെ പോകുമ്പോഴും ആളുകൾ നമ്മളെ കണ്ട് മനസ്സിലാക്കുന്ന ഒരു ഫീലിംഗ്. അത് ശരിക്കും അതുപോലെ തന്നെ നമുക്ക് യൂട്യൂബിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും വരുന്ന മെസ്സേജസും കമന്റ്സും കാണുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന സന്തോഷം, പ്രത്യേകിച്ച് എനിക്ക് ഈ ടൈമിൽ കിട്ടുന്ന ഒരു സന്തോഷം, നമ്മളെ തന്നെ ആൾക്കാർ, അതായത് നമ്മളെ കാണാൻ കൊതിക്കുന്നുണ്ട് എന്നുള്ളത് അറിയുമ്പോൾ ഉള്ള ഒരു നമ്മുടെ പേര് അറിയുന്നത്, എന്താ പറയാ, നിങ്ങള് ഇന്ന ആളുകൾ ഇന്നലെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി. ഞങ്ങള് നാട്ടിലായിരുന്നു, വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ നമ്മള് തിരിച്ചിവിടെ വന്നിട്ട് കുറച്ച് ആൾക്കാരെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമ്മൾ നമുക്കും ഒരു എൻജോയ്മെന്റ് അവരെ കണ്ടുകൊണ്ടിരിക്കുമ്പോ. അപ്പൊ നമ്മൾ വരുമ്പോ വഴിയിൽ വെച്ചിട്ട് ഹായ് എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് നമ്മള് പ്രതീക്ഷിക്കാതെ ഒരാള് ഹായ് എന്ന് പറയുമ്പോ ആരാ വിചാരിച്ചു, പിന്നെ അറിഞ്ഞപ്പോ ഭയങ്കര സന്തോഷം. ഇത് ആദ്യമായിട്ടല്ല നമുക്ക് അതാണ് ഏറ്റവും ഇതിന്റെ ഒരു കാരണം. എന്താ വെച്ചാൽ ചിലപ്പോ ഞങ്ങളുടെ ഫ്രണ്ട്സ് ചോദിക്കാതിരുന്ന എന്താ വരുമാനം ഒന്നും നമുക്ക് ഒന്നുമില്ല. പക്ഷെ കാരണം എന്താ വെച്ചാൽ യൂട്യൂബിൽ നമ്മൾ അങ്ങനെ സജീവമായില്ല. ഇൻസ്റ്റാഗ്രാമിൽ പറയുന്ന സമയത്ത് ഓൾമോസ്റ്റ് നമുക്ക് പ്രൊമോഷൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ എടുക്കാറില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ആ ഒരു ഏണിങ്സ് അല്ല, അതിന് പുറമെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു സംഭവമാണ് ഞാൻ രണ്ടുപേരും കൺസെപ്റ്റ് എന്ന് പറയുന്നത്. അത് കാരണം പ്രൊമോഷൻസ് ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. ഒരെണ്ണം എടുത്തു, പക്ഷെ അത് പെയ്ഡ് അല്ല. അങ്ങനെ അപ്പൊ അതെ, അപ്പൊ ഇങ്ങനെ നമ്മളെ കാണും, സംസാരിക്കുമ്പോ ഒരു എന്താ പറയാ സന്തോഷം. ചിലവര് എന്നിട്ട് പറയും, മെസ്സേജ് അയക്കും, കണ്ടിരുന്നു ബട്ട് നേരിട്ട് ഒന്ന് കാണാൻ സംസാരിക്കാൻ ഒരു ജാളിത, മടിയാണ്. എന്തിനും മടി, നമുക്ക് സന്തോഷം അത് കേൾക്കുമ്പോൾ. അപ്പൊ എന്തായാലും വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. ഇന്നത്തെ ഒരു അൺബോക്സിങ്, ഇവൾക്കൊരു 16 Pro Max ഞാൻ അൺബോക്സ് ചെയ്യും. പിന്നെ ഞാൻ ചെയ്യും. ആമസോണിൽ നിന്നാണ് നമ്മള് പർച്ചേസ് ചെയ്ത്. എല്ലാവരും ഈ വീഡിയോ എൻഡ് വരെ കാണട്ടോ. ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളതായിരിക്കും നമ്മൾ എന്തായാലും. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ അത് അനിവാര്യമാണ്. 16 Pro Max ഇല്ലാതെ ആർക്കും ജീവിക്കാൻ പറ്റില്ല ഇന്നത്തെ കാലത്ത്. അതിപ്പോ കുഞ്ഞ് ജനിച്ചു വീണ കുട്ടീനെ തൊട്ടിട്ട് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വരെ യൂസ്ഫുൾ ആയിട്ടുള്ള. നമ്മളിത് ആമസോണിന്നാണ് ഓർഡർ ചെയ്തത്. എന്താ സംഭവം, ബാക്കി നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ നമ്മള് ഇങ്ങനെ അൺബോക്സ് ചെയ്യാൻ വേണ്ടി ഞാൻ പറയാം. ഇത് നമ്മള് വാങ്ങിയിട്ട് പ്രൈസ് ഇപ്പൊ തന്നെ പറയില്ല. പ്രൈസ് കേട്ടാൽ ഇതിന്റെ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് ഇതിന്റെ പ്രൈസ് ആണ്. പറയില്ല, പ്രൈസ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് കാര്യം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് അതുവരെ ഷിപ്പിങ്ങിന്റെ ആയിരിക്കും. അപ്പൊ ഇതാ വരുന്നു നമ്മുടെ. അതെ, എന്നിട്ട് കമന്റ് ചെയ്യണം. വീഡിയോ പോസ് ചെയ്തിട്ട് ഗസ് ചെയ്യണം, എന്നിട്ട് കമന്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ എന്റെ ഭാര്യക്ക് കൊടുക്കുന്നത് പ്രത്യേക ഗിഫ്റ്റ് ആണ്. പക്ഷെ ഇതെനിക്ക് ഏറ്റവും വലുതുമാണ് കേട്ടോ. 16 Pro Max. കൊള്ളാം, എവനാണ് കൊള്ളാം. എന്താ പേര്? പൊന്നപ്പൻ. ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം കളിക്കൂ. പൊന്നപ്പൻ നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ. കണ്ടു കഴിഞ്ഞാൽ ബൈക്കിന്റെ പവർ ഫിൽറ്റർ പോലിരിക്കും. ബട്ട് ഇതല്ല, ഇത് കൊച്ചിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് അനിവാര്യമായ ഒന്നും എല്ലാവർക്കും ആവശ്യമാണ്. പക്ഷെ കൊച്ചിയിൽ ജീവിക്കുമ്പോ പ്രത്യേകിച്ചും ആവശ്യമുള്ള സാധനമാണ്. ഇതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇലക്ട്രിക് ഷോക്ക് എന്ന് പറയുന്ന സംഭവം. അതായത് കൊതുകിനെ അതെ എങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്യാനുള്ള സംഭവം. പിന്നെ അതുപോലെ നമ്മുടെ പവർ പ്ലഗിന്റെ കേബിൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണക്ട് ചെയ്ത് വെക്കണം.
അപ്പൊ ഇതിന്റെ ഒരു ആകർഷണത്തില് ആ ലൈറ്റിന്റെ ഒരു ആകർഷണത്തിൽ ഇതില് കൊതുകുകളൊക്കെ വന്നിട്ട് ഇരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഇത് കഴിഞ്ഞ് ട്രൈ ചെയ്ത് നോക്കിട്ട് അതിന്റെ ഒരു വീഡിയോ വേണമെങ്കിൽ പറയുന്നത് ചെയ്യാം. പക്ഷെ ഇത് എങ്ങനെയാണ് ഇങ്ങനെ കുത്തിട്ട് നമ്മൾ സാധാ പ്ലഗ് ചെയ്യില്ലേ, പവറിൽ പ്ലഗ് ചെയ്യാ, അതല്ല ഇത് ഇതില് ആക്കാനുള്ളത്. എന്നിട്ട് നമ്മള് പവറിൽ പ്ലഗ് ചെയ്തതിന് ശേഷം ഓൺ ചെയ്ത് വെക്കണം. അപ്പൊ ഒരു ലൈറ്റ് ഉണ്ടാവും, ആ ലൈറ്റ് ആണ് കൊതുകുകളെ ആകർഷിക്കുന്നത്. എന്തായാലും ഇത് ഞങ്ങളൊന്ന് വീട്ടിൽ കൊണ്ടുപോയി യൂസ് ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾ അതിന്റെ കാരണം ഇപ്പൊ ഞങ്ങളൊരു ഒരാഴ്ചയായിട്ട് നാട്ടിലാണുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ജോബ് ചേഞ്ചിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടിലേക്ക് വന്നിരിക്കുക. നാട്ടിലാണ്, ഞങ്ങളുടെ വീട്ടിലാണ് പഴയന്നൂര്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു 18-ാം തീയതി 19 ആയിട്ട് ഇങ്ങോട്ട് വരും. പക്ഷെ അതിന് മുമ്പ് ഇത് ഉപയോഗിച്ച് എങ്ങനെയുണ്ട് നോക്കണം. അവിടെ പോയി കൊണ്ടുപോയി ഞങ്ങൾ യൂസ് ചെയ്തിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. ഇതാണ് ഞങ്ങൾ ആദ്യമേ പറഞ്ഞത്, ഇതാണ് നമ്മുടെ 16 Pro Max. പക്ഷെ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നത്. അല്ല, ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് എത്രയായിരുന്നു? ഇതിൽ MRP എഴുതിയിരിക്കുന്നത് 999. ഓഫർ പ്രൈസിൽ 215 സംതിങ് ഒക്കെ ഉള്ളൂ കേട്ടോ, അല്ലേ? അതെ, 299 സംതിങ്. അത് ഷിപ്പിംഗ് ചാർജ് ഒക്കെ ഉൾപ്പെടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് എന്ന് പറഞ്ഞാൽ സാമ്പ്രാണി പോയാൽ പറ്റില്ല, മോസ്കിറ്റോ മറ്റേ സംഭവം പറ്റില്ല, അത് പറ്റില്ല. പക്ഷെ ഇത് കണ്ടപ്പോ എനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി സംഭവം. പിന്നെ നമ്മൾ പ്ലഗ് ചെയ്ത് വെക്കുന്ന ഗുഡ് നൈറ്റ് കടനൈറ്റിനും പറ്റില്ല, അത് ഭയങ്കര. അപ്പൊ എന്തായാലും ഞങ്ങൾ നോക്കട്ടെ, നമ്മൾ ഉപയോഗിച്ച് അഭിപ്രായം പറയുന്നതായിരിക്കും. നല്ലതായ മതിയായിരുന്നു. പിന്നെ അതുപോലെ വേറെ നമ്മൾ പറയാവുന്ന പിന്നെ നമ്മുടെ ടെസ്റ്റുകൾ കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് പോകുന്നുണ്ട്. അതും കുറെ പേര് ചോദിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാം നോർമലാണ്. പിന്നെ എല്ലാം വഴി അറിയുന്നത്. പിന്നെ ഇനിയും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തത് ചെയ്ത് സഹായിക്കൂ. പിന്നെ വീഡിയോ ഇടാത്തതിൽ ഒരു കാരണം കൂടി ഉണ്ട് കേട്ടോ, സത്യമായിട്ട് കണ്ടന്റ് കിട്ടുന്നില്ല, അതുകൊണ്ട് ഒരു കാരണം അല്ലേ? അറിയില്ല എന്നല്ല, അതും ഒരു ചെറിയൊരു കാരണമുണ്ട്. പിന്നെ നമ്മൾ എപ്പോഴും കുറേ ഇത് ചെയ്തു, ചലഞ്ച് വീഡിയോസ് നമ്മൾ കുറേ ചെയ്തു. പിന്നെയും നമുക്ക് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, പിന്നെയും ഇയർ പുള്ളിങ് ചലഞ്ച് ടൈമിന്റെ ആണ് ഏറ്റവും വലിയ ഫാക്ടർ. കാരണം ഞാൻ 9 to 6 ആണ് ഡ്യൂട്ടി ടൈം വരുന്നത്. 6 ചില ടൈമിൽ ഷിഫ്റ്റ് വേറെയാണ് മാറും. അപ്പോൾ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുകൾ കാരണം പിന്നെ വരുമ്പോൾ ലൈറ്റ് ഉണ്ടാവില്ല, അങ്ങനെ പിന്നെ കണ്ണേട്ടം വരുമ്പോഴേക്കും ഞാൻ ടയേർഡ് ആയിട്ടുണ്ടാവും. വെറുതെ അല്ല, എല്ലാവർക്കും അറിയാലോ. പിന്നെ അതും പറയണമെന്നുണ്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി ഇപ്പോൾ റിസൈൻ ചെയ്യാൻ നിൽക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവർ വർക്ക് ഫ്രം ഹോം അല്ല, ഇനിയിപ്പോൾ നേരിട്ട് ഫ്രം ഓഫീസ് ചെയ്യാൻ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ യാത്ര ചെയ്യാൻ പറ്റില്ല. അതെ, അപ്പോൾ അത് കാരണം റിസൈൻ ചെയ്യും. ബാക്കി നമുക്ക് വരുന്ന വഴി നോക്കാം. പക്ഷെ എനിക്കും അതായത് എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാൻ തന്നെയാണ് ഇഷ്ടം. കാരണം രാവിലെ കണ്ണേട്ടൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടെ ആയ കാരണം നമുക്കൊരു നാട്ടിലാണെങ്കിൽ സുഖമാണ്. അമ്മ, പിന്നെ നമ്മുടെ പെറ്റ്സ് ഒക്കെ ഉണ്ട്. നമ്മൾ അത് കാരണം ഇവിടെ കുറച്ച് പെറ്റ്സിനൊക്കെ വാങ്ങിയിട്ട് അതൊക്കെ നമ്മൾ കാണിക്കുക. ഒരാളെ നടത്തി കാണിച്ചു. അപ്പോൾ വീഡിയോ ഇനിയും വീണ്ടും വലിച്ചു നീട്ടുന്നില്ല. വീഡിയോ കണ്ട അഭിപ്രായം അറിയിക്കൂ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക, എല്ലാവരിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. See you.